ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു ഹാപ്പി ലൈഫ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ബ്യൂട്ടി ടിപ്സായിട്ടാണ്. നല്ല മുടിക്ക് നല്ല സംരക്ഷണം ആവശ്യമാണ്. മുടി സംരക്ഷിക്കുന്ന കാര്യത്തിൽ എല്ലാവരും ഒരുപോലെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, എപ്പോഴും നമുക്ക് ഹെർബലായിട്ടുള്ള കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. എങ്കിൽ കൂടിയും നമ്മൾ കെമിക്കലായിട്ടുള്ള ഷാമ്പു അത് ഒരുപാട് ഉപയോഗിക്കൽ കുറവാക്കുക. എന്നിട്ട് ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന പോലെ ഒരു താളിയോ അല്ലാച്ചും താളി പൗഡറോ ഉണ്ടാക്കാൻ ശ്രമിച്ച് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. എൻ്റെ ഡെലിവറിക്ക് ശേഷം ഒരുപാട് മുടി കൊഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ട്രൈ ചെയ്തതാണ്. നിങ്ങൾക്കെല്ലാം പെട്ടെന്ന് റിസൾട്ട് കിട്ടും. എനിക്ക് ഉണ്ടായ അനുഭവമാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട്, ആദ്യമായിട്ടാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ലൈക്ക് ആൻഡ് ഷെയർ ആൻഡ് ഡോണ്ട് മിസ് ടു സബ്സ്ക്രൈബ്. താളി ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ: ചെമ്പരത്തിപ്പൂവ്, 5 ഇതളുള്ള ചെമ്പരത്തിപ്പൂവാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ അതേ ചെമ്പരത്തിപ്പൂവിൻ്റെ ഇലയും, പിന്നെ 1 ടീസ്പൂൺ ഉലുവ. ഇത് നമ്മൾ ഉലുവ ആദ്യം തന്നെ വെള്ളത്തിലിട്ടിട്ട് തലേ ദിവസം വെള്ളത്തിലിട്ടിട്ട് കുതിർത്തിയെടുക്കണം. എന്നതിന് ശേഷം ആ വെള്ളവും, കുതിർത്താൻ വെച്ച വെള്ളവും ഉലുവയും ചെമ്പരത്തിപ്പൂവും ചെമ്പരത്തിപ്പൂവിൻ്റെ ഇലയും ഒക്കെ കൂടിയിട്ട് മിക്സിയിൽ നന്നായി അരച്ചെടുക്കുക. അതുപോലെ അരച്ചെടുത്ത പേസ്റ്റാണിത്. ഈ പേസ്റ്റിനെ നമ്മൾ കുളിക്കാൻ പോകുന്നതിൻ്റെ തൊട്ട് മുമ്പ് തലയോട്ടിയിൽ നന്നായി തേച്ച് പിടിപ്പിക്കുക. അതിന് മുമ്പ് നമ്മൾ, ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു ഹെയർ ഓയിലിൻ്റെ. അത് ആ ഓയില് അല്ല, നിങ്ങൾ ഏത് ഓയിലാണ് ഉപയോഗിക്കുന്നത്, ആ ഓയില് തലയോട്ടിയിൽ നന്നായി തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഈ താളി തലയിൽ തേക്കുക. എന്നിട്ട് കുറച്ച് സമയത്തിന് ശേഷം കുളിക്കുക. ഇതുപോലെ തന്നെ നമുക്ക് ഈ ഒരു കട്ടിയിൽ വേണം പേസ്റ്റ് ഉണ്ടാക്കാനായിട്ട്. ഇതുപോലെ തന്നെ നമുക്ക് താളി പൗഡർ ഉണ്ടാക്കാവുന്നതാണ്. അതിന് പ്രത്യേകിച്ച് വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ കാണിച്ച ഈ 3 ഐറ്റംസ് നന്നായി ഉണക്കിയിട്ട് പൊടിച്ചിട്ട് എടുത്തു വെച്ചാൽ മാത്രം മതി. അത് കുറച്ചുകൂടി നമുക്ക് ഫ്രഷ് ആയിട്ട്, ഇപ്പോൾ നമുക്ക് ചെമ്പരത്തിയുടെ ഇലയോ ചെമ്പരത്തി പൂവ് കിട്ടാനില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു മാർഗ്ഗമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. താങ്ക് യു ഫോർ വാച്ചിങ്.